1928 പയ്യന്നൂരിൽ നടന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ 95-ാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കും മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു. 1928 May 25, 26, 27 തീയതികളിൽ പയ്യന്നൂരിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ 95-ാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാനാണ് കോൺഗ്രസ് തീരുമാനം. പൂർണ്ണ സ്വരാജ് പ്രമേയം അംഗീകരിച്ച സമ്മേളനത്തിന്റെ 95-ാം വാർഷികത്തിൽ ദേശീയ തലത്തിൽ തന്നെ പ്രധാന നേതാക്കളെ പങ്കെടുപ്പിക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മുന്നോടിയായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഗാന്ധി മന്ദിറിൽ നടന്ന യോഗം DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആ സമരങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയെ നിശബ്ദരാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ ആ പാർലമെന്റ് അംഗത്വം ഇല്ലാതാക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഗവൺമെന്റ് ചെയ്ത ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഈ അവസരത്തിൽ. കാരണം ഞാൻ സൂചിപ്പിച്ചത് പഴയകാല നേതാക്കന്മാർ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന നെഹ്റുവിന്റെ ഗാന്ധിജി നെഹ്റു ഉൾപ്പെടെയുള്ള ആ ഗോചരമായ ചരിത്രമത്തായ സമരങ്ങൾ നടത്തി രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഇന്ന് ഭരിക്കുന്ന ഭരണകർത്താക്കൾ ചെയ്യുന്നത് ആ രാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന ആ വ്യക്തിത്വങ്ങളുടെ കൊച്ചു മക്കളെ ഒക്കെ ജയിലിലടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. MK രാജൻ അധ്യക്ഷനായി. നേതാക്കളായ M. നാരായണൻകുട്ടി, MP ഉണ്ണികൃഷ്ണൻ, VC നാരായണൻ, AP നാരായണൻ, P. ലളിത ടീച്ചർ, അജിത് മാട്ടൂൽ, അത്തായി പത്മിനി തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.